നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉത്രാടം ദിന ആശംസകൾ. നാളെ പൊന്നിൻ തിരുവോണമാണ്. എന്തൊക്കെ തിരുവോണമായാലും ആഘോഷമായാലും സമകാലിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്കാകില്ലല്ലോ. ഉത്രാടമൊക്കെ എല്ലാവരും കാര്യമായി ഉത്രാടപ്പാച്ചിലിൽ സാധനമൊക്കെ എടുത്തു, സാധനമൊക്കെ അടുപ്പിച്ചു. നാളെ പൊന്നിൻ തിരുവോണമാണ്. എന്തായാലും മന്ത്രി കെ ടി ജലീലിന് ഇക്കുറി തിരുവോണം ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കൂടുതൽ ശക്തമായി വരികയാണ്. ഖുറാനാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. തൂക്കി നോക്കി എണ്ണി നോക്കി ഇതാ വ്യത്യാസം കണ്ടിരിക്കുന്നു. എന്താണ് കൊണ്ടുവന്നത്? ശക്തമായ മറുപടിയാണ് ശരിക്കും ജലീൽ തരേണ്ടത്, അല്ലാതെ മുടന്തൻ ന്യായീകരണങ്ങളല്ല എന്ന സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വളരെ ഖേദകരമാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രി അല്ലെങ്കിൽ മന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ഒരു ഗുരുതരമായ ആരോപണം ഉണ്ടാകുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മാധ്യമങ്ങളൊക്കെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ മറച്ചുവെക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ ഒളിച്ചുവെക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? അതറിയാനുള്ള ആഗ്രഹം നികുതി കൊടുക്കുന്ന കേരളത്തിലെ പൌരന്മാർക്കില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതിന്റെ തുടക്കം മുതൽ തന്നെ, സ്വർണ്ണക്കടത്ത് കേസിന്റെ തുടക്കം മുതൽ തന്നെ ജലീൽ കുറ്റാരോപിതനാണ് എന്ന കാര്യം തത്വമയി ന്യൂസ് വാർത്തയായി നൽകിയിരുന്നു. കുറ്റാരോപിതനാണ്, അദ്ദേഹം പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും പല ന്യായീകരണങ്ങളും നടത്തുന്നുണ്ട് എങ്കിൽ പോലും അത് കുറ്റകരമായ ഒരു അനാസ്ഥ ജലീലിന്റെ ഓഫീസിൽ നിന്നും അദ്ദേഹത്തിൽ നിന്നുമൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അതിനുശേഷമാണ് ഈ ഖുറാൻ വിഷയത്തിൽ കോൺസുലേറ്റിൽ നിന്ന് ഖുറാൻ ലഭിച്ചു, മലപ്പുറത്ത് കൊണ്ടി ഖുറാൻ വിതരണം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഒപ്പം തന്നെ ഖുറാൻ കൊണ്ടുപോയ വാഹനത്തിന്റെ ഡ്രൈവർ സിയാറ്റിന്റെ ഡ്രൈവർ ആയിരുന്നില്ല. തൃശൂരിന് ശേഷം ഈ വാഹനത്തിന്റെ ആ ഒരു സംവിധാനം, ജി പി എസ് സംവിധാനം വർക്ക് ചെയ്തിരുന്നില്ല എന്ന് പി ടി തോമസ് എം എൽ എ നിയമസഭയിൽ പറയുകയും ചെയ്തു. പിറ്റേ ദിവസം മന്ത്രി എ കെ ശശീന്ദ്രൻ ഇനി മുതൽ കേരളത്തിൽ ഓടുന്ന വണ്ടികൾക്ക് ജി പി എസ് നിർബന്ധമല്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവനയും നടത്തുകയുണ്ടായി. ഇതൊക്കെ എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത്? ഇതൊക്കെ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? എൻ ഐ എ അതുപോലെ തന്നെ കസ്റ്റംസ് ഒക്കെ തന്നെ ഈ വിഷയത്തിൽ കാര്യമായ അന്വേഷണം നടത്തും, ജലീലിനെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് പ്രോട്ടോകോൾ വിഭാഗത്തിലെ ഫയലുകൾ കത്തിയത്. കത്തിച്ചതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, എങ്ങും പറഞ്ഞിട്ടില്ല. കത്തിയത്, ഫാനിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, ഒരു മാസമായി ഈ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതൊക്കെയാണ് കേട്ടുവരുന്നത്. ഇതൊക്കെ ജലീലിനെ രക്ഷിക്കാനായി ചിലർ നടത്തുന്ന ഗൂഢശ്രമങ്ങളുടെ ഭാഗമല്ലേ എന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. അത് ഒരിക്കലും ആശാസ്യമല്ല. കേരളത്തിലെ ഒരു മന്ത്രി ഇത്തരത്തിൽ കുറ്റാരോപിതനായിട്ടും മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തെ ന്യായീകരിക്കുകയല്ലാതെ ഒരു അന്വേഷണം നടത്തണമെന്നോ അദ്ദേഹം ഒരു നിമിഷം മാറി നിൽക്കണമെന്നോ ഇതുവരെ പറയുകയുണ്ടായില്ല എന്നതും എന്തിനാണ്, ഏതിനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് ഏത് തരത്തിലാണ് കാണേണ്ടത്? ഇത് എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? ഖുറാൻ വിഷയത്തിലടക്കം ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയും മാർക്ക്ദാനം, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ മാർക്ക്ദാനം, അതുപോലെ തന്നെ ബന്ധുനിയമനം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായ ആരോപണങ്ങൾ നേരിട്ടിട്ടും ജലീലിനോട് മാത്രം മാറി നിൽക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞില്ല, ഇപ്പോഴും പറയുന്നില്ല. എന്തുകൊണ്ടാണ് പറയാത്തത്? ഈ ചോദ്യം പൊതുജനം ചോദിച്ചാൽ, വോട്ട് ചെയ്ത് സർക്കാരിനെ അധികാരത്തിലെത്തിച്ച പൊതുജനങ്ങൾ ചോദിച്ചാൽ മുഖ്യമന്ത്രിക്ക് എന്തേ മറുപടിയില്ലാതെ? മാധ്യമങ്ങളുടെ നേരെ ചാടുന്നതെന്തിന്? മാധ്യമങ്ങൾക്ക് നേരെ നടപടിയെടുക്കും എന്ന് പറയുന്നതെന്തിന്? ഇത്തരം ചോദ്യങ്ങളാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഖേദകരം തന്നെ, വളരെ ഖേദകരം തന്നെ. എന്തായാലും ജലീലിനെതിരെ അന്വേഷണം ഉണ്ടാകും, ശക്തമായ ചോദ്യം ചെയ്യലുണ്ടാകും. അതിനുശേഷം ബാക്കി അറിയാൻ സാധിക്കും. ഏതൊക്കെ ഫയലുകൾ കത്തിയാലും കത്തിച്ചാലും എന്തൊക്കെയായാലും പ്രോട്ടോകോൾ വിഭാഗത്തിലെ എന്തൊക്കെ സംഭവിച്ചാലും അന്വേഷണം കൃത്യമായി തന്നെ മുമ്പോട്ട് നീങ്ങുക തന്നെ ചെയ്യും എന്നാണ് പറയാൻ കഴിയുന്നത്. നമ്മൾ പറഞ്ഞു വച്ചിരുന്നു എന്നെ അന്വേഷണം ഇഴയുകയല്ല, അത് ആ രീതിയാണ്, അത് അങ്ങനെയാണ് ചെയ്യുന്നത്. എന്തൊക്കെയായാലും ഇഴഞ്ഞായാലും ഓടിയായാലും അന്വേഷണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.